ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ എൻ്റെ കൊച്ചിൻ്റെ വീട്ടിലൊരു വഴി എന്ന് വെച്ചാൽ നമ്മൾ അന്ന് എൻ്റെ ആ കൊച്ചിൻ്റെ വീട്ടിൽ മറ്റേ റെഡ് വണ്ടി പരിചയപ്പെടുത്താൻ നേരത്തുള്ള വഴിയിലാണ് ഇരിക്കുന്നത്. നമ്മൾ പരിചയപ്പെടുത്ത ആ ഗേറ്റിൻ്റെ ഇപ്പുറത്താണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഇറങ്ങുന്ന വഴിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നൊരു വണ്ടി തന്നെയാണ്, അതെൻ്റെ കൊച്ചിൻ്റെയാണ്. അപ്പോൾ നമുക്ക് വണ്ടിയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, എൻ്റെ കൊച്ചിൻ്റെ വണ്ടി ഇത് രാജ്ദൂത്താണ്. 350 ആണിത്. ഇതിന് 2 സൈലൻസറാണ് ഉള്ളത്. ഇത് സിഗ്നലാണ് വണ്ടിയിൽ, ഇതാണ് സിഗ്നല്. ഇത് ലൈറ്റാണ്. ഫ്രണ്ടിലുണ്ട് ഫ്രണ്ട്സ് അത്. ഇത് നമുക്ക് പുറകിൽ നിന്നൊക്കെ കാല് ചവിട്ടി വെച്ചാണ്. ഇപ്പോൾ സ്റ്റാൻഡിലിട്ട് വെച്ചേക്കാണ്. ഇത് സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചാൽ ഇത് വെച്ചേക്കാൻ എന്തോന്ന് സ്റ്റാൻഡ് ഇവിടെയാണ് ഇരിക്കുന്നത്. അപ്പം ഇത് പെട്ടെന്ന് ചവിട്ടാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഇത് വെച്ചേക്കുന്നത്. പിന്നെ ഇതാണ് കാൽക്കുലേറ്റർ. ഇതാണ് എൻ്റെ നല്ല ഗ്ലാസ്. ഇതാണ് എൻ്റെ ഗ്ലാസ്. നോക്കിയിട്ട് ഇങ്ങോട്ട് ഫ്രണ്ട് വരാം. ഇവിടെ അവിടെ ആണെങ്കില് വലിയൊരു ടോർച്ച് ലൈറ്റ് പോലെയാണ് അറിയില്ല. ടോർച്ച് ലൈറ്റ് പോലെയാണ്. ഒരു പഴയ മോഡൽ വണ്ടിയാണ് ഫ്രണ്ട്സ്. അത് പിന്നെ കൊച്ചിന് ഈ പഴയ ലൈറ്റ് നല്ല താല്പര്യമുള്ളതാണ് കൊച്ചിന് വണ്ടിയാണ്. അപ്പം ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ സ്പീഡ് മീറ്റർ. ഇത് ഇവിടെയാണ് നമ്മൾ പെട്രോൾ വയ്ക്കുന്നത്. ഇതിവിടെ താക്കോൽ വെച്ചിട്ടുണ്ട്. ഇത് തുറന്ന് നമുക്ക് ഓപ്പൺ ആക്കിയാൽ തന്നെ ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ആകുമെന്ന് എനിക്കറിയില്ല. ഇവിടെ ആയപ്പോഴേക്കും ഓപ്പൺ ആകുന്നത് അല്ല, ഫുള്ളായിട്ട് ഓപ്പൺ ആകും. അപ്പോൾ ഇതാണ് നമ്മളെ പെട്രോൾ ടാങ്ക് വണ്ടിയിലെ. ഇതിനകത്താണ് നമ്മൾ പെട്രോൾ തുറന്ന് വെക്കുമ്പോൾ ഇതിനകത്ത് നമ്മൾ പെട്രോൾ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഒരു കാര്യം, നമ്മളെ പഴയ ഫിലിമല റഘുമാൻ ഓടിച്ച വണ്ടിയാണിത്. അപ്പോൾ ഇത് ബ്ലൂ ആയിരുന്നു. ഇപ്പോഴാണ് ഇതിൻ്റെ ഓറഞ്ച് ആക്കിയത്. എന്തൊരു ചൂടാണ് ഇവിടെ, നല്ല ചൂടുണ്ട്. ഇത് നോക്കിയിട്ട് ഇങ്ങോട്ടൊക്കെ പോവാം. 2 സൈലൻസർ ഓഫ്. 2 സൈലൻസറാണ് ഉള്ളത്. ഇവിടെ ലൈറ്റ്, ഇവിടെ എന്തോ നമുക്ക് ഈ എന്തോന്ന് ഇപ്പോൾ ടൂൾസൊക്കെ വേണമെങ്കിൽ ഇവിടെ നമുക്ക് വയ്ക്കാം. ഇതും ഒരു പഴയ വണ്ടിയാണ്. എൻ്റെ കൊച്ചിന് നല്ല ക്രൈസ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ കൊച്ചിനിപ്പോൾ പഴയ വണ്ടിയായിട്ട് നല്ല ഇഷ്ടമാണ്. എനിക്കും അതേപോലെ ആണ്. ഫ്രണ്ട്സ്, ഒരു വണ്ടിയുടെ വീഡിയോ. ഈ വണ്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, എനിക്കും അറിയാം. എൻ്റെ കൊച്ചിൻ്റെ വീട്ടിൽ വെറുതെ കിടന്നപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കി ഇതുകൊണ്ടൊരു വ്ലോഗ് ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെയാണ് ഇത് ചെയ്തത്. ഞാൻ അതിൻ്റെ ഒരു പുതിയ വണ്ടിയുടെ വ്ളോഗൊക്കെ ആയിട്ട് വരും. അപ്പം പുതിയ വണ്ടിയും അങ്ങനെ എല്ലാം ആയിട്ട് വരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ട ബെല്ലേക്കൂടെ ക്ലിക്ക് ചെയ്യുക. ബൈ ബൈ.